ഇവിടുത്തെ ഈ കുളത്തിലെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എന്ത് രോഗങ്ങളാണ് മാറാരോഗമാണെങ്കിലും മാറി കിട്ടുന്നത് സിംഗുകാർക്ക് വിശ്വാസമുണ്ട്. ഇപ്പോഴും വിശ്വസിച്ചിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അതായത് നമ്മളിന്ന് നൈറ്റ് ഒരു ഗുരുദ്വാരയിലാണ് സ്റ്റേ. ഇവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ ആദ്യം തലയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ മറക്കണം. പിന്നെ വന്നു കഴിക്കാൻ നമുക്കൊരു വെള്ളമൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ സാധാ വെച്ചവെള്ളം തന്നെ പൈസ നോക്കണം, ഫ്രീ ആണ്. ഭയങ്കര സ്നേഹമാണ് ഇവിടെ. അതായത് സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, സ്നേഹിച്ചിട്ടില്ലെങ്കിൽ നെക്കിക്കൊല്ലും എന്ന് പറയുന്നത് അതുപോലെ പരിപാടിയാണ്. നമ്മളൊരു ഗുരുദ്വാരയാണ് അല്ലേ, ഗുരുദ്വാര ബംഗ്ലാ ഗുരുദ്വാരയിലാണ്. ഇവിടെ സ്റ്റേ ഫ്രീ ആണെന്നാണ് പറഞ്ഞത്. ഫുഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഏതിലൂടെ പോകേണ്ടത് എന്താണെന്ന് അറിയില്ല. ഞങ്ങളൊന്ന് ഇങ്ങനെ കറങ്ങി നോക്കട്ടെ. ഇവിടെ നമ്മുടെ ഷൂ ഒക്കെ ഊരി വെച്ചതിന് ശേഷം അവിടെ ലോക്കുണ്ട്, അവിടെ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പ്രവേശനം കിട്ടുന്നത്. നമ്മൾ ആ ഷൂവും ഷോക്സൊക്കെ ഊരിയിട്ട് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ടോക്കൺ കിട്ടുന്ന പറഞ്ഞു, ഒരു കൂപ്പൺ. അത് കിട്ടിയിട്ട് കൈയും കാലൊക്കെ കൈകിട്ട് ഇതിനുള്ളിൽ കയറാൻ പറ്റുള്ളൂ. ഇതൊരു പുണ്യ സ്ഥലമാണ്. ഇഷ്ടപ്പെട്ടുള്ളവർക്ക് നല്ല പോയിട്ടാണ്. ഭയങ്കര സ്നേഹം കാര്യങ്ങളൊക്കെ നന്നായിട്ട് നമ്മളെ കെയർ ചെയ്യും. ഇവിടെ ഇങ്ങനെ ഷൂ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്കൊരു ടോക്കൺ തരും. അതുപോലെ ഒരു ടോക്കൺ തരും. ഈ ടോക്കൺ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് പിന്നെ നമ്മുടെ ഷൂ ഒക്കെ തിരിച്ചു തരുള്ളൂ. ഇവിടെ നല്ല പൊളൈറ്റ് ആണ്. ആളുകൾ ഭയങ്കര പൊളൈറ്റാണ്. ഭയങ്കര പൊളൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കയായിട്ട് നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇടഞ്ഞു കഴിഞ്ഞാൽ സീനാവും. നല്ല ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മളിനി ഗുരുദ്വാരയിൽ കൈയും കാലൊക്കെ കൈകിട്ട് വേണം നമ്മൾ അകത്തേക്ക് പോകാൻ. ഷൈബ് സാർ കൈയൊക്കെ കൈകിട്ട് വേണം നമ്മൾ അകത്ത് ഇറങ്ങാൻ. കൈയും കാലൊക്കെ കൈകിട്ട് വേണം അകത്തേക്ക് പ്രവേശിക്കണേ. നമ്മളിപ്പോൾ അതിൻ്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ കൈയും കാലൊക്കെ കൈകി ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ദ്വാരക ഈ കാണുന്നതാണ്, ഇതാണ് ദ്വാരക. അതിനകത്ത് നോ സെൽഫിയൊക്കെ അകത്ത് പാടില്ല എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നുള്ള കാണുന്നില്ലേ, ഇതാണ് ദ്വാരക. ഇതൊരു പുണ്യ സ്ഥലമാണ് കേട്ടോ. നമുക്കൊരു ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല, അവരുടെ ഒരു പുണ്യ, ഒരു അമ്പലമൊക്കെ പോലെ ഉള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലാത്ത ഒരു പുണ്യ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റേതായ ഒരു റെസ്പെക്റ്റ് ഇവിടെ കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ അകത്തേക്ക് കയറി നോക്കട്ടെ കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് അകത്തുനിന്ന് പറ്റുമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വെച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കട്ടെ കേട്ടോ. ഇവിടെ കാല് കഴുകാനുള്ള സ്പോട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കാലൊക്കെ കഴുകി നമ്മൾ വൃത്തിയായിട്ട് വേണം കയറാൻ. അതൊക്കെ കണ്ടോ, കാലൊക്കെ കഴുകി നന്നായിട്ട് വൃത്തിയായിട്ട് വേണം നമുക്ക് ഇവിടുന്ന് അകത്തേക്ക് കയറണമെങ്കിൽ. ഇത് നമ്മളാ ഗുരുദ്വാരയ്ക്ക് പോകാനുണ്ട്. അതാണ് അതിൻ്റെ എൻട്രൻസിലേക്ക് പോയി. ഇവിടെ ഇത് സിക്കുകാരുടെ ആണ് കൂടുതൽ കേട്ടോ. കൂടുതലായിട്ട് സിക്കുകാരാണ് ഇവിടെ ഉള്ളത്. ജസ്റ്റ് ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. നൈറ്റായിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. ലൈറ്റൊക്കെ ആയിട്ട് നൈറ്റ് നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഫുഡ് ഞങ്ങൾ കാര്യമായിട്ട് ഇവിടെ വന്നത് ഫുഡ് എവിടെ കിട്ടാനും ഫ്രീ ആയിട്ട് എങ്ങനെ സ്റ്റേ ചെയ്യാം എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. കാരണം ഇവിടെ എന്തൊക്കെ കിണ്ടിയിലൊക്കെ വെള്ളം കൊടുക്കുന്നുണ്ട്. അത് ഇവിടുത്തെ രോഗങ്ങളിൽ നിന്ന് എന്താ പറയാ, എങ്ങനെയാണ് രോഗമാണെങ്കിലും ഇല്ലാതാകുന്നുള്ള വിശ്വാസം പണ്ട് മുതൽ സിംഗുകാർക്കുണ്ട്. എങ്ങനെയാണ് ഇവിടുത്തെ ഈ കുളത്തിലെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എന്ത് രോഗങ്ങളാണ് മാറാരോഗമാണെങ്കിലും മാറി കിട്ടുന്നത് സിംഗുകാർക്ക് വിശ്വാസമുണ്ട്. ഇപ്പോഴും വിശ്വസിച്ചിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അതായത് ഇവിടെ നമ്മൾ അവിടെ പിന്നെ ഇവിടെ ഒരു കുളമുണ്ട്. നമുക്ക് അവിടെ ഒരു മറ്റേ വെള്ളമുണ്ട്. ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഏത് അസുഖം മാറുന്ന സിംഗുകാർക്ക് ഒരു വിശ്വാസമുണ്ട്. അതായിട്ടാണ് ഇവർ ഇവിടെയൊക്കെ ഒരു വെള്ളം, ആ വെള്ളം നമുക്ക് വേണമെങ്കിൽ കിട്ടും, നമുക്ക് വേണമെങ്കിൽ കുടിക്കാം. ആ വെള്ളമാണ് ഫ്രീസറിൽ വെച്ച് നമ്മൾക്ക് വരുമ്പോൾ എൻട്രൻസിൽ നമുക്ക് തന്ന വെള്ളം. നമ്മളിവിടെ ഒരു വലിയൊരു കുളം ഉണ്ട് കേട്ടോ, കാണുന്നുണ്ടോ? വൈകുന്നേരത്തൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുക അടിപൊളിയാവും അല്ലേ? ഇന്നത്തെ ഡേയ്സ് ഇവിടെ ഡേയ്സായിട്ട് അടിപൊളിയാവും. ഇവിടെ കണ്ടോ, ഇത് വലിയൊരു കുളമാണ് കേട്ടോ. ഇവിടെ ഈ വടി വെച്ചിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ആരെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വടി കൊണ്ട് അടി കിട്ടും. കാണാണ്ടല്ലേ, കിഡിലിനാണ് കേട്ടോ. ഒരു വലിയൊരു കുളമാണ്. ഇതിലേക്ക് ആരെയും ഇറങ്ങാനൊന്നും അയക്കുന്നില്ല. അവർ സിക്കാർക്ക് മാത്രമായിരിക്കും ഇറങ്ങാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കാണാനുണ്ട്. പക്ഷേ ഇപ്പോൾ ക്യാമറയിൽ ചാർജ് കുറവാണ്. ചാർജ് ചെയ്തിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇത് യഥാർത്ഥത്തിലൊരു ഗുരുദ്വാരമായിട്ട് തുടങ്ങിയൊന്നല്ല കേട്ടോ. ഇതൊരു ബംഗ്ലാവായിരുന്നു. അതായത് 17ാം നൂറ്റാണ്ടിൽ 1664 ഇത് നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ആ സമയത്ത് ഇതൊരു ബംഗ്ലാവായിട്ട് തുടങ്ങുകയും പിന്നീടാണ് ഇതിങ്ങനെ അവരവിടെ താമസിക്കുകയും അങ്ങനെ കുറേ ആയിട്ട് ഇപ്പോൾ സിഖുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രവും അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് ലോകത്തുനിന്ന് പല ഭാഗത്തുനിന്നും ഇവിടെ വന്ന് കാണാനും അവരുടെ ഏറ്റവും പുണ്യ സ്ഥലങ്ങളിൽ ഒന്നായിട്ട് ഇവർ ഈ സ്ഥലത്തെ കാണപ്പെടുന്നുണ്ട്. അതുപോലെ ഇതിന് ഒരുപാട് ഹിസ്റ്ററി ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വിക്കിപീഡിയ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ ഒരുപാട് ഹിസ്റ്ററി പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. പക്ഷേ ഈ കുളത്തിനും ഈ ദേവാലയത്തിനും ഇതിന് ഒരുപാട് പുണ്യ സ്ഥലമായിട്ടാണ് സിഖുകാർ ഇന്നും കാണുന്നത്. നേരത്തെ പറഞ്ഞ വെള്ളമുണ്ട് ഇവിടെ അവർ കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം നമുക്ക് കുടിക്കാൻ കിട്ടും. കുറേ ആൾക്കാർ ഇത് കുടിക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക്
ഇത് നമുക്ക് കണ്ടോ അങ്ങനെ കുടിക്കുക, തലയിലേക്ക് വെക്കുക, അങ്ങനെ എന്താ വെച്ചാൽ നമ്മുടെ സൈബ് സാർ പോയിട്ടുണ്ട് വെള്ളം കുടിക്കാൻ. അവരൊരു പുണ്യ വെള്ളമാണ് കേട്ടോ അത്. നമ്മളിവിടെ വരുന്ന യാത്രക്കാർക്ക് ഫ്രീ ആയിട്ട് ഫുഡും താമസമൊക്കെ ഇവിടെ ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മളും വന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സ്ഥലം എവിടെയാണെന്ന് തപ്പിയും കൊണ്ട് നടക്കുകയാണ് കേട്ടോ. കാരണം ഈ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ഫുഡ് ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ആളുകൾ ഇവിടെ ഇങ്ങനെ രാത്രി വന്ന് താമസിക്കുകയും കിടക്കുകയും ഉറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ആ കാണുന്നുണ്ട് ആ ഗ്രില്ലിൻ്റെ അപ്പുറത്ത് അകത്തേക്ക് കയറിയിട്ട് അവിടെ നിന്നാണ് നമുക്ക് ഫുഡ് ഉള്ളത്. അവിടെ കണ്ട ഒരുപാട് ആളുകൾ ഇപ്പോൾ കഴിക്കാനുണ്ട്. നമ്മൾ ഇതേപോലെ അകത്തേക്ക് കയറിയിട്ട് നമ്മളും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാ തയ്യാറെടുപ്പോടും നമ്മളിവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അവർ ഓരോരുത്തരുടെ ഷിഫ്റ്റ് കഴിഞ്ഞാലാണ് നമുക്ക് കയറാൻ പറ്റുള്ളൂ. അതായത് ഹാള് നിറയുന്നവരെ ആളുകളെ കയറ്റും, എന്നിട്ട് ആ ഗ്രില്ല് അടക്കും, എന്നിട്ട് വീണ്ടും അവരെല്ലാവരും പുറത്തിറങ്ങിയതിന് ശേഷമാണ് നമ്മളെ കയറ്റുള്ളൂ. അങ്ങനെ ഓരോ ഷിഫ്റ്റായിട്ടാണ് ഇവർ ആളുകളെ കയറ്റുന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടും ഇവിടെ ക്യാഷൊന്നും കൊടുക്കാതെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ യാത്രക്ക് വരുന്നുണ്ട്. നമ്മളങ്ങനെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. നമ്മുടെ ഊഴെത്തി നമ്മൾ നേരെ അകത്ത് കയറി എന്നിട്ട് നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. നമുക്ക് മുമ്പിൽ പ്ലേറ്റ് വന്നിട്ട് നമുക്ക് ചപ്പാത്തി ഇട്ടിട്ടുണ്ട്. അവിടെ കുറേ ആളുകൾ പ്ലേറ്റ് വെച്ചെടുക്കുന്നുണ്ട്, ചപ്പാത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തി വാങ്ങുമ്പോഴും ഫുഡ് വാങ്ങുമ്പോഴും 2 കൈ കൊണ്ട് വാങ്ങാം കേട്ടോ. ഇവിടെ ഒരു കൈ നീട്ടി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ഒറ്റ കൈയാണ് നിർത്തുന്നതെങ്കിൽ അവർ നമുക്ക് ഫുഡ് തരില്ല, അവർ ചൂടാവും. കാരണം അവർ 2 കൈ കൊണ്ട് നമ്മൾ ഇത് വാങ്ങണം എന്നാണ് അവരുടെ ഒരു റൂള്. അല്ലാതെ നമ്മൾ ഒറ്റ കൈ കൊണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ മേ ബി നമുക്ക് തരില്ല. കാരണം ഷൈബ് നേരത്തെ ഒരു കൈ കൊണ്ട് വാങ്ങിയിട്ട് അവന് കിട്ടിയില്ല എന്നാണ് അവൻ പറഞ്ഞത്. 2 കൈ കൊണ്ട് നമ്മൾ വളരെ ഭവ്യതയോടുകൂടി ഇത് വാങ്ങാൻ കേട്ടോ. നമുക്ക് 2 ചപ്പാത്തി ഉണ്ട്, പിന്നെ അതുപോലെ 2 ഐറ്റം കറി ഉണ്ട്, പിന്നെ കുറച്ച് ചോറും ഉണ്ട്. ആ ഒരു ചോറും ഈ കറിയും ഒക്കെ കൂട്ടി നമുക്ക് കഴിക്കാം. പിന്നെ രണ്ടാമത് വേണമെങ്കിൽ നമുക്ക് രണ്ടാമത് കിട്ടും. അത്യാവശ്യം ഇത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് നല്ല ഫുള്ളാവും. ഞാനിത് ഏറെക്കുറെ ഈ സംഭവം കണ്ടപ്പോൾ തന്നെ നമുക്ക് ഇന്നൊക്കെ എന്തായാലും കുശാലായി എന്ന് ഉറപ്പിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഇവിടുന്ന് ഇറക്കിട്ടു. ഇനി നമ്മൾ നേരെ കിടക്കാൻ പോവുകയാണ്. കാരണം ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളായി. ഇന്നിവിടെ സ്റ്റേ ചെയ്ത് നാളെ നമ്മൾ ഇവിടുന്ന് പോകും. അപ്പോൾ ഈ രാത്രി ഇവിടെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ ഇനി സ്റ്റെപ്പിന് കയറുക, നേരെ പോകുന്നു, എവിടെയെങ്കിലും ഒരു മൂല കിട്ടിയാൽ അവിടെ കിടന്നുറങ്ങണം. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്ലാൻ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇന്നിവിടെയാണ് കിടന്നുറങ്ങണേ. അപ്പോൾ ഇവിടെ ഉറങ്ങിയിട്ട് രാവിലെ ഇവിടെ നിന്ന് കഴിച്ചിട്ട് ബാക്കി സ്ഥലങ്ങൾ പ്ലാൻ ചെയ്യാനാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. ഏതായാലും ക്യാമറയിൽ ചാർജൊക്കെ കഴിഞ്ഞ് ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഭയങ്കര നല്ല രീതിയിൽ അവർ നമ്മളെ ഡീലൊക്കെ ചെയ്യും. നല്ല ഫുഡാണ് കിട്ടിയത്. ഫുഡ് നിങ്ങൾ കണ്ടില്ലേ, നൈസായിട്ടുള്ള ഫുഡൊക്കെ കിട്ടി. ഫുഡ് കഴിച്ചു ഇനി ഇവിടെ കിടന്നുറങ്ങിയിട്ട് രാവിലെ നീച്ച് പോകണം. അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ വേറെ എന്തൊക്കെ പറയാനുള്ളത്, ഈ ഇല്ലേ അവരുടെ ഒരു പുണ്യ സ്ഥലമാണ് കേട്ടോ. പുണ്യ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു കബറുണ്ട്, ആരുടെയോ കബറൊക്കെ ഉണ്ട്. അവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അതിനകത്ത് നടക്കുന്നുണ്ട്. പിന്നെ അവരുടെ ചെറിയൊരു സ്വീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട്. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. പിന്നെ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അടിപൊളി പ്ലേസാണ്. ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഫുള്ളായിട്ട്. നമ്മൾ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഡൽഹി വരുമ്പോൾ ഒരു തവണ എന്തായാലും ഇവിടെ വന്ന് നോക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര മിസ്സിങ് ആകും. കാരണം ഇവിടെ വരാതെ നിങ്ങൾ ഒരിക്കലും പോരുത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നാളെ ഇതിൽ കിഡിലനായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേഗം ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കട്ട വെയിറ്റ് ചെയ്തുള്ളത് നമ്മളൊരു കിഡിലൻ വീഡിയോ നാളെ വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണ് ലൈക്ക് ചെയ്യുക, വലിയ മനസ്സാണെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം അജ്ജുവാണ്. നാളെ കാണാം. ടാറ്റ, ഗുഡ് ബൈ.